ലോകത്തെ അത്യാധുനിക അറ്റാക്ക് ഹെലികോപ്റ്ററാണ് AH-64 അപ്പാച്ചെ. തുറന്ന പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങൾക്കാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നത്. 1986 അപ്പാച്ചെ US ആർമിയുടെ ഭാഗമാകുന്നത്. 100-ലേറെ ചലിക്കുന്നവയെ ഒരേ സമയം ട്രാക്ക് ചെയ്യാൻ ഇവയ്ക്ക് സാധിക്കും. ലോകത്തെ മികച്ച ടാങ്ക് വേട്ടക്കാരനെന്നും അറിയപ്പെടുന്നു. ശത്രുക്കൾക്കുമേൽ കൃത്യമായ ആക്രമണം നടത്താനും രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ നടത്താനും അപ്പാച്ചകൾ ഉപയോഗിക്കും. അമേരിക്കൻ നിർമ്മിത ആക്രമണ ഹെലികോപ്റ്ററാണിത്. ഇരട്ട ടർബോ ഷാഫ്റ്റ് എഞ്ചിൻ, ടെയിൽ വീൽ ലാൻഡിംഗ് ഗിയർ, നൈറ്റ് വിഷൻ എന്നിവയാണ് ബോയിങ് AH-64 അപ്പാച്ചയുടെ പ്രത്യേകതകൾ. എയർക്രാഫ്റ്റിന്റെ പ്രധാന ബോഡിയാണ് അപ്പാച്ചെ. ഫ്രണ്ട് ഫ്യൂസ്ലെജിന് കീഴിൽ 30 mm M230 ചെയിൻ ഗൺ ഘടിപ്പിച്ചിട്ടുണ്ട്. ഹൈഡ്ര 70 റോക്കറ്റ് പോഡുകൾ എന്നിവ ആയുധങ്ങൾ വഹിക്കാൻ സ്റ്റംപ് ചിറകുകളിൽ 4 ഹാർഡ് പോയിന്റുകളുമുണ്ട്. കൂടാതെ AGM-114 മിസൈലുകൾ എന്നിവ വഹിക്കാൻ കഴിയും. ഏറ്റവും വലിയ അത്യാധുനിക മൾട്ടിമിഷൻ അറ്റാക്ക് ഹെലികോപ്റ്ററായാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. 1991 ഒന്നാം ഗൾഫ് യുദ്ധത്തിൽ കനത്ത നാശം വിതയ്ക്കാൻ അപ്പാച്ചകൾക്ക് കഴിഞ്ഞു. 16 ഹെൽഫയർ ടാങ്ക് വേദ മിസൈലും റോക്കറ്റുകളും ഇവയ്ക്ക് വഹിക്കാം. 1200 തവണ ഉപയോഗിക്കുന്ന 30 mm ലൈറ്റ് മെഷീൻ ഗൺ, ലേസർ ഗൈഡഡ് മിസൈലുകൾ എന്നിവ റോക്കറ്റിലുണ്ട്. കരയിലും കടലിലും വായുവിലും ഏത് കാലാവസ്ഥയിലും ശത്രുക്കളെ കണ്ടെത്താൻ കഴിയുന്ന അത്യാധുനിക റഡാർ സംവിധാനം അപ്പാച്ചകൾക്കുണ്ട്. ആയുധങ്ങളില്ലെങ്കിൽ 4657 കിലോഗ്രാമാണ് അപ്പാച്ചകളുടെ ഭാരം. ഇന്ധനം നിറയ്ക്കാതെ തന്നെ 600 കിലോമീറ്റർ പറക്കും. പരമാവധി വേഗം 279 കിലോമീറ്റർ. US, ഇസ്രായേൽ, UK എന്നീ രാജ്യങ്ങളും അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് 22 അപ്പാച്ചകളാണ് ഉള്ളത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.